ഹായ് ഫ്രണ്ട്സ്, വിങ്സ് ഓഫ് പാഷൻ 1982ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സീമ ഉല്ലാസ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാനൊരു ബേർഡ് വിത്ത് നെസ്റ്റാണ് കേട്ടോ. അത് പക്ഷിക്കൂടും കൂടെ ഉൾപ്പെടെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ 3 ഞാൻ ചെയ്യുന്നുണ്ട്. നെസ്റ്റ്, ഒരു 2 ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ ബേർഡ് ചെയ്യുന്നുണ്ട്. ഈ 3 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ ഫസ്റ്റ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എപ്പോഴും ഒരു ബേർഡിനെയോ ഫ്ലവറിനെയോ ഒക്കെ ചെയ്യുമ്പം ഇപ്പം ചൈനീസ് എംബ്രോയ്ഡറിയാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ചൈനീസ് എംബ്രോയ്ഡറിയിൽ നമ്മളിപ്പോൾ ഒറ്റ സ്ട്രാൻഡ്സ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ത്രെഡിൻ്റെ ഒരു സ്ട്രാൻഡ്സ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് വളരെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ മറ്റൊന്ന് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന വർക്കിൽ കളർ കോമ്പിനേഷനുകൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പം പിക്ചറിൽ കൊടുത്തിരിക്കും. ഞാൻ ഇതൊരു പിക്ചറിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ആ പിക്ചറിൽ കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കും. ആ സെയിം കോമ്പിനേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ത്രെഡുകൾ മിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ത്രെഡ് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ആ സെയിം കളർ കിട്ടും. പിന്നെ വേറൊന്നും പറയാം, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം തന്നെ ഞാൻ ഇത് ചെയ്യുന്നത് ചിറകിൻ്റെ ഭാഗമാണ്, പക്ഷിയുടെ ചിറകിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ താഴോട്ടാണ് അതിന് ഞാൻ സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഹൊറിസോണ്ടലായിട്ടാണ്, അതായത് വെർട്ടിക്കലായിട്ട് താഴോട്ട് ഓരോന്നായിട്ടാണ് താഴോട്ടാണ്. കണ്ടോ, ഇങ്ങനെ താഴോട്ട് പോകണം. എന്നാലേ ഇത് ഒഴുക്ക്, ഒരു ബേർഡിൻ്റെ ഫ്ലവർ പോകുന്നത് എങ്ങോട്ടായിരിക്കും? താഴോട്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ എപ്പോഴും ചെയ്യുവാൻ വേണ്ടി. നമ്മളത് മനസ്സിലാക്കണം ആദ്യം. എന്നാൽ പിക്ചർ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടി. അതൊക്കെ കളർ യൂസ് ചെയ്യുന്നു, എങ്ങനെയാണ് പിക്ചർ ഇരിക്കുന്നത്, പിന്നെ എങ്ങോട്ടാണ് പിന്നെ ഫ്ലോ, അതൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ ഒരു സ്ട്രാൻഡ്സ് ഉപയോഗിച്ച് ഞാൻ ചെയ്യുകയാണ്. ഷോർട്ട് ആൻഡ് ലോങ് സ്റ്റിച്ചാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും 3 കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെയും കണ്ടോ, ഇപ്പം ചെയ്തപ്പോൾ ഫിനിഷിംഗ് ആണെന്നില്ലേ നിങ്ങൾക്ക്? കണ്ടോ ഫിനിഷിങ് പോകുന്ന ശരിക്കും കർവൊക്കെ ഉള്ളിടത്ത് ഈ ത്രെഡ് കറക്റ്റായിട്ട് ആ കർവിലോട്ട് ഒഴുകി വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്താ മിക്സ് ചെയ്തു അവിടെ ഞാനിപ്പോൾ പച്ച മിക്സ് ചെയ്തു, കണ്ടോ. അപ്പോൾ അതുപോലെ ഇപ്പം നോക്കിക്കോളൂ, ഈ ഒരു ഭാഗം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വേണം ചെയ്യാൻ. കണ്ടോ, വെളിയിൽ നിന്ന് എടുത്തിട്ട് നടുക്കിലോട്ട്, അതായത് ഇപ്പം യെല്ലോ കളർ ത്രെഡിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ത്രെഡിട്ട് ചെയ്യുമ്പം വൈറ്റ് ത്രെഡിൻ്റെ അങ്ങ് അകത്തോട്ട് വേണം കുത്തി കൊടുക്കാൻ. കണ്ടോ, അവിടെ വെളിയിൽ നിന്ന് എടുത്തിട്ട് പുറമേ നിന്ന് എടുത്തിട്ട് അകത്തോട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ അരികിൽ നിന്ന് തന്നെ അതിൻ്റെ ബോർഡറിൽ നിന്ന് ഒരിക്കലും തുടരരുത്. നമ്മൾ തയ്ച്ച ശേഷം തയ്യൽ തീർന്ന ശേഷം ബോർഡറിൽ നിന്ന് തുടങ്ങരുത്. അതിൻ്റെ ഉള്ളിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കത്തക്ക രീതിയിൽ വേണം. ഇത് കളർ ചേർന്ന് വരത്തക്ക രീതിയിൽ, അതിൽ നിന്നാണ് കളർ ഇങ്ങോട്ട് പുറത്തേക്ക് ഒഴുകി വരുന്നത് എന്നുള്ള മട്ടിൽ വേണം നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെയും കാണുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, അതും പ്രത്യേകിച്ച് ബിഗിനേഴ്സിന്. അതേപോലെ നെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ 12 സ്ട്രാൻഡ്സാണ് ഉപയോഗിക്കുന്നത്. നെസ്റ്റിന് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ 12 സ്ട്രാൻഡ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വീഡിയോ വേറൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക. പിന്നെ അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതേപോലെ സ്റ്റിച്ചിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കാണും, അവർക്കൊക്കെ ഷെയർ ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആസ്വദിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ തുടർന്നും കാണുക.
ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂടെ കളർ കൊടുക്കാം. ഓക്കെ,